please. എന്താ ഇതൊക്കെ? ലഞ്ച്? കോണ്ടിനെന്റൽ, ചൈനീസ്, തന്തൂരി, നേപ്പാളി, ബെസ്റ്റ് ഫുഡാ. എന്തിനാ ഇതൊക്കെ എന്നാ ചോദിച്ചത്? ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്. അതോ എന്നെ സന്തോഷിപ്പിക്കാനോ? അതെ, അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ലാതില്ല. നമ്മള് കണ്ടുമുട്ടി അന്ന് തന്നെ ഒരു ട്രീറ്റ് തരണമെന്ന് ഞങ്ങൾ വിചാരിച്ച. അല്ലടാ, പിന്നെ അന്ന് ബസ്സിനകത്തുനിന്ന് കുട്ടിയെ കഴുത്തിനുടിച്ച് തള്ളി പുറത്താക്കിയില്ലേ? അതൊരു ടെസ്റ്റ് ആയിരുന്നു. ആ ടെസ്റ്റിൽ കുട്ടി വിജയിക്കുകയും ചെയ്തു. അല്ല, ഞാൻ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിലും വലിയ സമ്പന്നത ഉപേക്ഷിച്ചു പോന്നവളാ ഞാൻ. ഇഷ്ടം പോലെ പറന്നു നടക്കണം. കുട്ടിക്കാലം മുതൽ എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ അനുഭവിച്ചു തീർക്കണം. നിങ്ങൾക്കറിയോ, എനിക്ക് 5 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ആദ്യമായി മിനിസ്റ്റർ ആവുന്നത്. ടെററിസ്റ്റുകളുടെ ഭീഷണി ഉള്ളതുകൊണ്ട് അച്ഛന് സെഡ് കാറ്റഗറി സെക്യൂരിറ്റി ആയിരുന്നു. കൂട്ടത്തിൽ അമ്മയ്ക്കും എനിക്കും ക്ലാസ്സിലെ പിൻബെഞ്ചിൽ തോക്കുമായി നിൽക്കുന്ന ബ്ലാക്ക് കാറ്റ്സിന് നടുവിലിരുന്ന് ആദ്യാക്ഷരങ്ങൾ പഠിക്കേണ്ടി വന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. കൂട്ടുകാരില്ല, കളിചിരിയില്ല, ബാല്യത്തിന്റെ വർണ്ണങ്ങളൊന്നുമില്ലാത്ത നരച്ച ബാല്യം. മന്ത്രിമന്ദിരത്തിലെ സുരക്ഷിതത്വത്തിന് നടുവിലും സ്വന്തം വേലക്കാരൻ തന്നെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നെ ആദ്യം നടുക്കിയ സംഭവം. വേറെ എവിടെങ്കിലും പോയി ജീവിക്കാം. മരണം കാത്തിവിടെ കഴിയുന്നതിലും വേദം അതാ. ലക്ഷ്മി, சின்ன വയസ്സിലെ நான் പാർട്ടി മെമ്പർ. எவ்வளவு ஓதவாங்க இருக்கு பார்ட்டிக்காக. எத்தனை வாட்டி நான் லாக் அப்ல கிடந்திருக்கு. எத்தனை வருஷம் நான் ஜெயில கிடந்திருக்கு. அதுக்கெல்லாம் எனக்கு ஒரு பலன் வேண்டாமா? பாவம் குழந்தை கொஞ்சம் பயந்திருக்கு. பரவாயில்ல, எதிர்கால வாழ்க்கைக்கு இதெல்லாம் ஒரு எக்ஸ்பீரியன்ஸா எடுத்தா போதும். மினிஸ்டர் மகதானே, மனசு கொஞ்சம் ஸ்ட்ராங்கா தானே இருக்கணும். நீ குழந்தை கூட நிம்மதியா படுத்து தூங்கு, எனக்கு கொஞ்சம் வேலை இருக்கு, நான் வரேன். உடம்பு பூரா பயங்கர வலி, பேசுறது கூட ரொம்ப கஷ்டம். இன்னைக்கு சேத்துக்குடியில மகளிர் அசோசியேஷனோட இனாகரல் ஃபங்க்ஷன் போய் தான் ஆகணும். ஞான அளவிச்சுட்டு ஒரே ஒரு வழி காணணும். சேத்துக்குடியில லட்சுமி போனும். ஞானோ ஒரு நல்ல வேட்டம்மையை மாத்திரம் ஜீவிக்க ஆகிரிச்ச என் அம்மையை நிர்பந்திச்சு அச்சன் ராஷ்ட்ரீயத்திலே இறக்கி. வெறும் லட்சுமி சந்தானம் அல்ல, சேத்துக்குடியில வரப்போற பை எலெக்ஷன்ல நம்மள பார்ட்டியோட ஸ்தானார்த்தி. இந்த உடம்பு வலி, போடி பெயின் எல்லாம் வெறும் நாடகம்மா. சும்மா சொன்னா போமாட்டா. அங்க செல்லும்போ ஸ்டேஜில் வச்சு நம்ம கட்சி ஸ்தானார்த்தின்னு பார்ட்டி செக்ரட்டரி அனௌன்ஸ் செய்யும். அப்பதான் அம்மாவுக்கு எல்லாம் தெரிய போகுது. என்ன, வருங்கால பாண்டிச்சேரி முதலமைச்சர் லட்சுமி சந்தானம், வாழ்க! அம்மைக்கு இஷ்டம் இல்லாத காரியம் அறியலே. செல்லோ, மினர்வா தியேட்டர்ல ஸ்பீல்பர்க் உடைய பர்த் ஆஃப் எ குயின் ஓடுது. அந்த படம் உனக்கு பார்க்க வேண்டாமா? சினிமா பாதிக்கு நிறுத்திட்டு இத்திர தெரக்கிட்டு எங்கோட்டா? அப்பா உங்களுக்கு என்ன ஆச்சு? லட்சுமிக்கு பகரம் அங்க நான் தான் போயிருக்கணும். செய்திகள்.
அடுத்த மாதம் நடைபெறவிருக்கும் சேத்துக்குடி பை எலெக்ஷனில் எதிர்கட்சியான கேஎம்கே கட்சியின் தலைவர் திரு முத்துராமனின் மகன் திரு செல்வத்திற்கு எதிராக சென்ற மாதம் குண்டுவெடிப்பில் இறந்த திரு லட்சுமி சந்தானத்தின் மகள் காயத்ரியை நிறுத்துவதாக திரு ஆர் கே சந்தானம் இன்று பாண்டிச்சேரியில் பத்திரிகையாளர்களிடம் அறிவித்தார். பார்ட்டி தீர்மானிச்சு, ஞான அங்கு சம்மதிச்சு, அவ்வளவுதான். அம்மா மரிச்சிட்டு ஒரு மாசம் தெரிஞ்சிட்டு ஓர்மெண்டோ உண்டல்லோ, அதனாலதான சம்மதிச்ச. லட்சுமி மறிச்ச சென்டிமெண்ட் சின்ன ஜனங்க மனசு இருந்து போல, அதை நம்ம சம்பாதிச்சா நிச்சயம் நீ ஜெயிக்கும். என்ன தோல்பிக்கான் ஏது சக்திகள் அவளை நசிப்பிச்சோ அவரை நசிப்பிக்கான். லட்சுமியோட மரணம் தானே நம்ம ஆயுதமாக்கணும். அம்மாட மரணம் போல விட்டு ஓட்ட ஆக்கணும்லே. செல்லா, நீ இப்ப சொன்னதாண்டி சரியான பொலிட்டிகல் தந்தா இல்ல ஸ்தானார்த்தி அவன் என்ன கிட்டல ஒளே காயத்ரி இல்லன்னு பர்னிலே. இங்க பார், இந்த ஆர் கே சந்தானம் ஒரு தீர்மானம் எடுத்தா பின் அதுல எந்த மாற்றமும் வராதுன்னு என்ன போல் கரியாலோ. நாளை முதல் எலெக்ஷன் பிரச்சாரம் தொடங்கணும், புரிஞ்சதா? ഒറ്റപ്പാലത്തുള്ള അമ്മയുടെ തറവാടായിരുന്നു എന്റെ ലക്ഷ്യം. പക്ഷെ എനിക്ക് മുൻപ് അച്ഛന്റെ ആൾക്കാർ എന്നെ അന്വേഷിച്ച് അവിടെ എത്തിയിരുന്നു. അവിടെ നിന്നും രക്ഷപ്പെട്ട ഞാൻ നാടോടികളുടെ കൂടെ കൂടി. ഒരു മന്ത്രിയുടെ മോളെ വഴിയോരത്ത് കിടക്കുന്ന ബസ്സിൽ ആരും പ്രതീക്ഷിക്കില്ലല്ലോ. നിങ്ങളോടൊപ്പം കൂടിയതിനു ശേഷമാണ് ജീവിക്കുന്നു എന്ന് തന്നെ ഒരു തോന്നലുണ്ടായത്. നിങ്ങളുടെ കളി, ചിരി, തമാശ, വഴക്ക് ഒക്കെ എനിക്കിഷ്ടായി. എന്തായാലും ഞാൻ ഇനി തിരിച്ചു വീട്ടിലേക്കില്ല. காயத்ரி பத்தி ஏதாவது தகவல் கிடைச்சதா? என்ன இல்ல இல்ல, எங்க தேடுங்க, என்ன பண்றீங்க எல்லாரும்? சார், பிரதிபக்ஷ நேதாவ் மோனும் காணாம வந்துட்டு. வணக்கம் ஐயா. வணக்கம் வணக்கம், வாங்க உட்காருங்க. எப்படி சௌக்கியம் தானா? கடவுள் புண்ணியத்துல நல்ல சௌக்கியம். என்ன அப்படி சொல்றீங்க? இல்லனா இந்த நாட்டுடைய எதிர்கட்சி தலைவர் முத்துராமனும் அவரோட மக செல்வமும் ஏன் வீட்டு வாசப்படி மறிப்பீங்களா? சரி, உங்களுக்கு நான் என்ன செய்யணும்? உங்க பொண்ணு என் அப்போசிஷன் கேண்டிடேட், உடம்பு சரியில்லாம ஹாஸ்பிட்டல் இருக்கான்னு கேள்விப்பட்டேன். ஆமா, இப்ப என்ன அதுக்கு? அவ எந்த ஹாஸ்பிட்டல் இருக்கான்னு நாங்க கொஞ்சம் தெரிஞ்சுக்கலாமா? அதை நீங்க தெரிஞ்சுக்கொண்ட அவசியம் இல்ல. வேண்டாம், சொல்ல வேண்டாம். ஆனா இந்த எலெக்ஷன்ல இவனுக்கு ஆப்போசிட்டா அவன் நிக்க கூடாது. சாரி முத்துராமன். ஓகே, நாங்க வரோம். ஆனா ஒரு விஷயம், உங்க பொண்ணு எங்க இருக்கா, யாரோட இருக்காங்கிறதெல்லாம் தெரிஞ்சுக்கிட்டுதான் நாங்க இங்க வந்திருக்கோம். வரட்டுமா? பாண்டியா, அவ கதையை முடிச்சிடு. ஓகே. ஐயோ சி, നിങ്ങൾ കൊണ്ടു നടക്കുന്നത് കനൽക്കെട്ടയാണ്. പോണ്ടിച്ചേരി മിനിസ്റ്റർ ലെവലിലെ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. നിങ്ങൾ കുട്ടിയെ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നൊക്കെയാ പറയുന്നത്. വേഗം എങ്ങനെയെങ്കിലും അതിനെ പറഞ്ഞു വിട്ട് തടി രക്ഷിക്കാൻ നോക്ക്. ഞാൻ എന്റെ ഇഷ്ടത്തിന് വന്നു, എന്റെ ഇഷ്ടത്തിന് ഇവിടെ നിൽക്കുന്നു. പ്ലീസ് മാഡം, മാഡത്തിന് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാകഞ്ഞിട്ട. നിങ്ങളൊരു ഹോം മിനിസ്റ്ററുടെ മകളാ. നിങ്ങൾ സഹകരിക്കില്ലെങ്കിൽ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ പ്രശ്നമുണ്ടാവും. ഇതൊരു ആഭ്യന്തര പ്രശ്നമാക്കി മാറ്റരുത്. വെറുതെ ഈ പാവങ്ങളുടെ ജീവിതം കളയരുത്. കാര്യം ഇവരെന്നെ കുറെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഇവന്മാരെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാ ഹൈലി കോൺഫിഡൻഷ്യലായി നീങ്ങുന്ന ഈ കാര്യം ഞാൻ തന്നെ ഒന്ന് അറിയിച്ചത്. എനിക്ക് ഇത്രയൊക്കെ പറ്റും. ഡി ഏജിങ് ഗ്രൂപ്പ് വരുന്നത് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവരെന്നെ കാണണ്ട. കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇനി ഞാൻ ഇവിടെ നിന്ന് നിങ്ങളുടെ ലൈഫിന് ആപത്താ. നിങ്ങൾ രണ്ടുപേരും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഉണ്ണിയേട്ടന്റെ പ്രശ്നങ്ങൾക്കിടയിൽ വീണ്ടും ഞാനൊരു പ്രശ്നമായി. വേണ്ട, എനിക്ക് വേണ്ടി നിങ്ങൾ വേദനിച്ച അതെനിക്ക് താങ്ങാനാവില്ല. അത്രയ്ക്ക് ഞാൻ
கவர்மெண்ட் மேல எனக்கு இருந்த நம்பிக்கை போயிடுச்சு. அதனால நானும் முத்துராமன் அவர்களும் சேர்ந்து ஒரு புது கூட்டணி அமைச்சுக்கலாம் முடிவு பண்ணி. அப்ப நெக்ஸ்ட் சிஎம் சந்தேகம் என்ன? ஆர் கே சந்தானம் தான். அப்ப நீங்க மிஸ்டர் முத்துராமன் அவர்கள் ஹோம் மினிஸ்டர். அது மட்டும் இல்ல, எங்களுக்குள்ள இருக்கிற உறவை பலப்படுத்திக்கிறதுக்கு நாங்க இன்னொரு முடிவு எடுத்திருக்கோம். பையனுடைய அப்பாங்கிற முறையில அது நீங்க சொன்னா நல்லா இருக்கும். சரி, அப்படியே ஆகட்டும். சந்தான மகள் காயத்ரிக்கும் என் பையன் செல்வனுக்கும் கல்யாணம் பண்ணி வைக்கிறதா நாங்க முடிவு பண்ணிட்டோம். அதுக்கான நிச்சயதார்த்தம் இந்த மாசம் 24ஆம் தேதி மிஸ்டர் சந்தான வீட்லயே நடக்கும். எந்தினாடா அவள் நம்ம பெஸ்ட்ல வந்து கேறி? அவள் காயத்ரி. அவள் வந்து ஏறி அதுபோல போய் மனசின்ற சொஸ்தகளை. அவள் மந்திரியுடைய மகளாவாதே ആർക്കും അവകാശമില്ലാത്ത പഴയ നാടോടിയായ മതിയായിരുന്നു. ശരിക്കും വീടുറങ്ങിയ പോലെ. പെട്ടെന്ന് അവൾ അടുത്തുനിന്ന് പോയപ്പോ എന്തോ ഒരു മിസ്സിങ്. ഞാൻ അവളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നോടാ. അവളുടെ പോക്ക് മനസ്സിന്ന് മാറിയില്ല. ഒന്നും കൂടി കാണാൻ ഒരു കൊതി. ഇനി കാണണമെങ്കിൽ പോണ്ടിച്ചേരിക്ക് പോണം. നമുക്കൊന്ന് പോയാലോ? നീ എന്താ ഈ പറയണേ? കാര്യ അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഒന്ന് കണ്ടാ മതി, എന്നിട്ട് നമുക്ക് തിരിച്ചു പോരാം. ഉണ്ണികൃഷ്ണ, അത് എങ്ങനെ പോകും? നമ്മുടെ ബസ്സില് നമുക്കൊന്ന് പോവാം. കോശിയോ എവിടെയായിരുന്നു? കോയമ്പത്തൂർ. എന്തിയായിരുന്നു അവിടെ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ആ പണ്ടാറക്കാലത്ത് ഓഹോ അങ്ങനെയൊക്കെ. ആ മാലാഹ കുട്ടിയുടെ പിശാചി സ്വഭാവം കാരണം ഞാൻ കോയമ്പത്തൂർ എത്തി. റിസ്ക്കുള്ള യാത്രയായിരുന്നല്ല. റിസ്ക്? ആ അങ്ങനത്തെ ഒരു യാത്രയായിരുന്നല്ല. ഏതായാലും കോയമ്പത്തൂർ എത്തിയ സ്ഥിതിക്ക് 2 ദിവസം റെസ്റ്റ് ഇരുന്നിട്ട് പോരാന്ന് വെച്ച് ഹോട്ടലിലെ ഫുഡ് ആൻഡ് അക്കോമഡേഷന്റെ ബില്ല് പൊറോട്ട അടിച്ച് തീർക്കാന്ന് പറഞ്ഞപ്പാ ആ മുതലാളിക്കത് വേണ്ടാന്ന്. കാശ് മതി. എന്നിട്ട് കാശ് കൊടുത്താ? എന്റെ കയ്യിലില്ലല്ല. നിങ്ങളെ ഇന്ന് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഞാനാളെ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഹോട്ടൽ മുതലാളി വിട്ടതാണ്. മൂസിയണ്ണജിയേ ഭയങ്കര സ്മാർട്ടാണ്. ഇത് മുതലാളി, അത് തൊഴിലാളി. മുതലാളി അവര് കീഴാളി ആവത് എന്നെ ഏമാറ്റം വേണ്ട. മുതലാളി വന്ന് പേരി അണ്ടർവേഡ് പ്രിൻസ്. ഇയാൾ എത്ര രൂപ പറ്റിട്ടുണ്ട്? തിരുമ്പി വരുമ്പോത് പാർസൽ വാങ്ങണെല്ലാം ചേർത്ത് വന്ന് 351 രൂപ 75 കാശ്. 75 വയസ്സ്? ലഡു സാപ്പിട്ടിരിക്ക. ലഡു എന്റെ ഒരു വീക്ക്നെസ് ആയി പോയി. കുറച്ച് വൈകിയിരുന്നെങ്കിൽ ഞങ്ങളെ കാണൂലായിരുന്നു. നിങ്ങൾ ഈ കാര്യ ചാടിച്ചാവാൻ പോയിരുന്നല്ലേ? അല്ല, ഞങ്ങൾ പോണ്ടിച്ചേരിക്ക് പോവാ. പോയിട്ട് വന്നിട്ട് ക്യാഷ് ഏതാ? അയ്യോ, കാശ് കിട്ടിയില്ലെങ്കിൽ ഇയാൾ വണ്ടി പോവൂല. എന്നാ കണ്ട കണ്ട പോവൂല. പോകണ്ട, ആ വണ്ടിക്കകത്ത് കയറിക്കുന്ന ഉറങ്ങിക്കൊള്ളാൻ പറയോ. എനിക്ക് കാശ് വേണമല്ലോ. പോണ്ടിച്ചേരി പോയിട്ട് വന്നിട്ട് ക്യാഷ് ആരാ? അല്ല, നമ്മൾ എപ്പോഴാണ് നാളെ പോണ്ടിച്ചേരിക്ക് പുറപ്പെടുന്നത്? നാളെ സുപ്രഭാതത്തിൽ